നല്ല വിഷമമായി. ജീവിതത്തിൽ ഇതുവരെയായിട്ട് നമ്മൾ ഫേക്ക് ആയിട്ടില്ല. ലൈഫ് ഒരിക്കലും ഫേക്ക് ആയിട്ട് ഒരുത്തിന് മുമ്പിലും കാണിച്ചിട്ടുമില്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി കണ്ണി നോക്കി പറയും. അല്ലാതെ കണ്ട പെണ്ണാച്ചികളെ പോലെ കൂടെ നിന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി വേറെ പോയി പറയുന്ന ആളല്ല. മനസ്സിലാക്കുക. കൂടെ ഒരുപാട് പേര് കാണും, ഒരുപാട് പേര് കാണും. നമ്മുടെ കൂടെ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് പഠിച്ച മൈനമാരെ കാണും. പക്ഷെ അമ്മമാർക്ക് ഇഷ്ടമില്ല. റിയൽ അമ്മർക്ക് ഒരിക്കലും ഇഷ്ടമല്ല. പക്ഷെ മച്ചന്മാരെ മനസ്സിലാക്കിയോ, ഈ റീല് കളിച്ച് കൂടെ നടക്കുന്നവന്മാരില്ലേ ലാസ്റ്റ് വായിത്തേ. അപ്പൊ നീയൊക്കെ മനസ്സിലാക്കും മൈരെ റീലല്ല. അമ്മമാരെ ഇപ്പൊ കുത്തു പണം കാണും. പക്ഷെ ഉണ്ടല്ലോ വൺ ഡേ നമ്മളും ഉണ്ടാക്കും കൈസ് പണം. പക്ഷെ ഉണ്ടല്ലോ ആ പണത്തിന് മേളിലുണ്ടല്ലോ സ്നേഹം വിതറും. അതാണ് ചങ്ക്. ആ ഇത് മനസ്സിലാകുമ്പോഴല്ലോ നിന്റെ കണ്ണാക്കിൽ അടിച്ചിട്ട് വരും താളികളെ. സ്നേഹം മനസ്സിലാക്കാത്ത പുണ്ടകൾ.